ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പല വീഡിയോസിലും അല്ലെങ്കിൽ പല വ്ളോഗ്സിലും നമ്മൾ ഷിപ്പിൻ്റെ മെയിൻ എഞ്ചിൻ കണ്ടിട്ടുണ്ടാവും. എന്നാൽ നമുക്ക് മെയിൻ എഞ്ചിൻ്റെ ഉള്ളിൽ നിന്നൊരു വ്യൂ അല്ലെങ്കിൽ മെയിൻ എഞ്ചിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു വ്യൂ അല്ലെങ്കിൽ വീഡിയോസ് ആരും ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ്. നമുക്ക് മെയിൻ എഞ്ചിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാം. മെയിൻ എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മെയിൻ എഞ്ചിൻ്റെ സ്കാവെഞ്ച് സ്പേസ് അല്ലെങ്കിൽ സ്കാവെഞ്ച് മാനിഫോൾഡ് എന്ന് പറയുന്ന ഒരു പാർട്ടാണ്. നിങ്ങൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം അതെങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ ഒരു വലിയ ടാങ്ക് പോലെ ഇരിക്കുന്ന ഒരു ഭാഗം കാണുമെന്ന് വിചാരിക്കുന്നു. ആ ബ്ലാക്ക് കളറിൽ ഇൻസുലേഷനൊക്കെ വെച്ച് മറച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗമാണ് സ്കാവെഞ്ച് മാനിഫോൾഡ്. അതിൻ്റെ ഡോറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഡോറ് തുറന്നിട്ടാണ് നമ്മൾ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ജോലികളാണ് നമുക്കുള്ളത്, അതെങ്ങനെ ചെയ്യുന്നു, അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ സ്കാവെഞ്ച് മാനിഫോൾഡ് വേറെ ഒന്നിനുമല്ല. ഇതിൻ്റെ ഉള്ളിൽ ആക്ച്വലി ടർബോ ചാർജിൽ നിന്നും വരുന്ന എയർ അത് കൂൾ ചെയ്ത് എയർ കൂളർ വഴി കൂൾ ചെയ്ത് ഈ ഒരു സ്കാവെഞ്ച് മാനിഫോൾഡിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. അതിന് നമ്മൾ സ്കാവെഞ്ച് എയർ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ടർബോ ചാർജർ നല്ല RPM കുറവാണ്, അല്ലെങ്കിൽ ടർബോ ചാർജറിന് എഞ്ചിന് വേണ്ട എയർ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതായത് മെയിൻ എഞ്ചിൻ സ്ലോ സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് എയർ കൊടുക്കാൻ ടർബോ ചാർജർ അത് കോപ്പപ്പ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ആ സമയത്ത് നമുക്ക് മോട്ടർ വഴി അല്ലെങ്കിൽ ബ്ലോവർ വഴി നമുക്ക് എയർ കൊടുക്കണം. അതിന് വേണ്ട ഓക്സിലറി ബ്ലോവറാണ് അവിടെ ഇരിക്കുന്നത്. നമ്മളുടെ ഒരു ബ്ലോവർ കേടായി പോയായിരുന്നു. ആ സമയത്ത് നമ്മളിപ്പോൾ മാറ്റി പുതിയൊരു ബ്ലോവർ മോട്ടർ അവിടെ വെച്ചു. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ട ഓക്സിലറി ബ്ലോവർ. അപ്പോൾ ഈ സ്കാവെഞ്ച് സ്പേസിൻ്റെ ഉള്ളിൽ എയർ, നല്ല ഫ്രഷ് എയർ ഉണ്ടാവും. ഈ എയർ എന്തിനാണെന്ന് വെച്ചാൽ ഈ എയർ വെച്ചിട്ടാണ് നമ്മൾ ഫ്യൂവൽ ബേൺ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മളുടെ ഫ്യൂവൽ ബേൺ ചെയ്യണമെങ്കിൽ നമുക്ക് ഓക്സിജൻ വേണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ചാടിക്കയറി നമുക്ക് കയറിപ്പോകാൻ സാധിക്കില്ല. ഈ ഡോർ തുറന്ന് ഒരുപാട് നേരം നമ്മൾ ഫാൻ വെച്ച് വെന്റിലേറ്റ് ചെയ്യണം. കാരണം ഇതൊരു എൻക്ലോസ്ഡ് സ്പേസ് ആണ്. എൻക്ലോസ്ഡ് സ്പേസ് എന്ന് പറഞ്ഞാൽ അവിടെ ഓക്സിജൻ്റെ എമൗണ്ടൊക്കെ കുറവായിട്ടുള്ള ഇരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ലൈറ്റൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ അതിന് വേണ്ട അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഡോറൊക്കെ രണ്ട് ഡോറുണ്ട്. രണ്ട് ഡോർ നമ്മൾ തുറന്നിട്ടു. അതിനുശേഷം നമ്മൾ ഫാൻ വെച്ച് ഒരു സൈഡിൽ നിന്ന് സക്ഷനും ഒരു സൈഡിൽ നിന്ന് നമ്മൾ സപ്ലൈയും കൊടുത്തു. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് സപ്ലൈ എയർ പോയിട്ട് അത് നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇതിൻ്റെ ഉള്ളിലെ ഓക്സിജൻ കണ്ടൻ്റൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മെയിൻ എഞ്ചിൻ്റെ ലൈനറാണ്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ലൈനറിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്കാവെഞ്ച് മാനിഫോൾഡിൻ്റെ ഇൻറ്റീരിയർ വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാം ഫുള്ള് ഓയിലാണ്, ഫുള്ള് ബ്ലാക്ക് കളറിലിരിക്കുന്നത് അതൊക്കെ ഓയിലാണ്. ഇതെല്ലാം നമ്മളുടെ ഫ്യൂവൽ, അൺബേൺഡ് ആയിട്ടുള്ള ഫ്യൂവലും അതുപോലെ തന്നെ സിലിണ്ടർ ഓയിലൊക്കെയാണ്. അതിൻ്റെയൊക്കെ പാർട്ടിക്കിൾസാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാ മാസവും ഈ സ്കാവെഞ്ച് സ്പേസ് ക്ലീൻ ആക്കണം. ഇത് ക്ലീൻ ആക്കിയില്ലെങ്കിൽ എന്തെങ്കിലും മെയിൻ എഞ്ചിൻ എന്തെങ്കിലും പ്രശ്നം വന്ന് സ്പാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ എഞ്ചിൻ്റെ ഉള്ളിൽ സ്കാവെഞ്ച് ഫയർ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മാസവും ഈ ഒരു ഏരിയ ക്ലീൻ ആക്കുന്നത് എൻജിൻ ക്രൂ ആണ്. അതായത് മോട്ടർമാൻ, വൈപ്പർ, ട്രെയിനി വൈപ്പർ അങ്ങനെയുള്ള റാങ്കിലുള്ളവരാണ് ഇത് ക്ലീൻ ആക്കുന്നത്. അതിനുശേഷം ക്ലീൻ ആക്കിയ ശേഷം ഇതിനുള്ളിൽ ഈ ഒരു ഫ്ലാപ്സ് ഒക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഇൻസ്പെക്ഷൻ നടത്താനും അതുപോലെ തന്നെ പിസ്റ്റൻ്റെയും ലൈനറിൻ്റെ ഒക്കെ കണ്ടീഷൻ ചെക്ക് ചെയ്യാനും എക്സോസ് വാൽവ്, ഫ്യൂൽ ഇഞ്ചക്ടറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി സെക്കൻഡ് എഞ്ചിനീയറും അതുപോലെ തന്നെ അല്ലെങ്കിൽ സെക്കൻഡ് എഞ്ചിനീയറിൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി എഞ്ചിൻ കേഡറ്റ് അല്ലെങ്കിൽ ഫോർത്ത് എഞ്ചിനീയർ, തേർഡ് എഞ്ചിനീയർ ഒക്കെയാണ് വരുന്നത്. ഒരാൾ എപ്പോഴും ഇതിൻ്റെ വെളിയിൽ നിൽക്കുന്നുണ്ടാവും സ്റ്റാൻഡ് ബൈ ആയിട്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എപ്പോഴും ഒരാൾ സ്റ്റാൻഡ് ബൈ ആയിട്ട് ഉണ്ടായിരിക്കണം. കാരണം ഇതൊരു എൻക്ലോസ്ഡ് സ്പേസ് ആണ്. അപ്പോൾ അതിൻ്റേതായ പ്രിക്കോഷനൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്. എൻക്ലോസ് സ്പേസ് എൻട്രി പ്രിക്കോഷൻസ് എന്ന് പറയുന്ന ഒരു ചെക്ക് ലിസ്റ്റൊക്കെ നമുക്കുണ്ട്. അതൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് ചെക്ക് ചെയ്യും. അതിനുശേഷം മാത്രമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്. ഇത് നമ്മുടെ ഒരു ടേണിംഗ് ഗിയർ എന്ന് പറയുന്ന സാധനത്തിൻ്റെ സ്വിച്ചാണ്. അതെന്തിനാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വേറെ ഒന്നുമല്ല, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് അതിൻ്റെ പിസ്റ്റൻ്റെ കണ്ടീഷനൊക്കെ കാണണമെങ്കിൽ ഈ മെയിൻ എഞ്ചിൻ്റെ പിസ്റ്റൻ താഴത്തേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി നമ്മൾ ഫ്ലൈ വീലിൽ ടേണിംഗ് ഗിയർ എന്ന് പറയുന്ന സാധനം ഉണ്ട്. അതൊരു മോട്ടറാണ്. അത് നമ്മളെ ഫ്ലൈ വീലിനെ ഇങ്ങനെ തിരിക്കാൻ നേരത്ത് എന്ത് ചെയ്യും, നമ്മൾ ഈ റിമോട്ടിൽ പ്രസ് ചെയ്യുന്ന നേരത്ത് നമ്മളെ ഫ്ലൈ വീൽ ഇങ്ങനെ തിരിയും. അതിങ്ങനെ തിരിയാൻ നേരത്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇപ്പോൾ ഇതാണ് നമ്മളുടെ റിമോട്ട്. അപ്പോൾ നമ്മൾ ഇതിൽ പ്രസ് ചെയ്യാൻ നേരത്ത് നമ്മളുടെ മെയിൻ എഞ്ചിൻ്റെ ഫ്ലൈ വീൽ ഇങ്ങനെ തിരിയും. ഫ്ലൈ വീൽ തിരിയാൻ നേരത്ത് നമ്മളുടെ പിസ്റ്റണൊക്കെ ഇങ്ങനെ താഴത്തേക്കൊക്കെ വരും. അപ്പോൾ നമ്മളുടെ ഓരോ യൂണിറ്റ് നമ്മൾ എത്താൻ നേരത്ത് അവിടെ നമ്മൾ യൂണിറ്റ് മാർക്ക് ചെയ്ത് അതിൻ്റെ ഫോട്ടോ എടുക്കുക. അതുപോലെ പിസ്റ്റൺ റിങ്ങിൻ്റെ ക്ലിയറൻസ് എടുക്കുക. പിസ്റ്റൺ റിങ് എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടോ
അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ സിലിണ്ടർ ലൂബ്രിക്കേഷനൊക്കെ മേലേക്ക് നടക്കുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ കണ്ടോ, അവിടെ നമ്മൾ നമ്പർ 4 ലൈനറാണ്, നമ്പർ 4 യൂണിറ്റിൻ്റെ ലൈനറാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ പിസ്റ്റൻ്റെ ബോൾട്ട്സ് ഒക്കെ ടൈറ്റ് ആണോ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, അതൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അതുപോലെ ഇത് ഞാൻ ആദ്യമേ കാണിച്ചിരുന്ന ബ്ലോവറില്ലേ, ആ പുറത്ത് നമ്മൾ മോട്ടർ കണ്ട് അതിൻ്റെ ബ്ലോവറാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതാണ് എയർ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, പിസ്റ്റൻ്റെ ടോപ്പായിട്ടുള്ള ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇത് പിസ്റ്റൻ്റെ ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മേലേക്ക് നോക്കി കഴിഞ്ഞാൽ പിസ്റ്റണിൽ എന്തെങ്കിലും ക്രാക്ക് ഉണ്ടോ, പിസ്റ്റണിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. എല്ലാ മാസവും എവിടെയാണ് പോർട്ട് സ്റ്റേ കൂടുതലുള്ളത്, കാരണം ഇത് ക്ലീൻ ആക്കാൻ തന്നെ ഒരുപാട് ടൈം എടുക്കും. അത്യാവശ്യം നല്ല ചൂടാണ് ഇതിൻ്റെ ഉള്ളിൽ. നിങ്ങൾക്കറിയാലോ, എഞ്ചിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല ചൂടുണ്ടാവും എപ്പോഴും. കാരണം നമ്മൾ മെയിൻ എഞ്ചിനിലേക്ക് പ്രീ ഹീറ്റിന് വേണ്ടി എപ്പോഴും മെയിൻ എഞ്ചിൻ്റെ ടെമ്പറേച്ചർ നമ്മൾ കുറച്ച് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. മെയിൻ എഞ്ചിനിൽ നമ്മൾ എപ്പോഴും നല്ലൊരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യും. അതെന്തിനാണെന്ന് വെച്ചാൽ എപ്പോഴും ഈ ഹീറ്റും എപ്പോഴും തണുപ്പും ചൂടും വെക്കുന്നതായി കഴിഞ്ഞാൽ ഹീറ്റ് കോൺട്രാക്ഷനൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അത് മെയിൻ എഞ്ചിന് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു പ്രീ ഹീറ്റ് ഒരു 70 ഡിഗ്രി 80 ഡിഗ്രി ഉള്ള വെള്ളം ഇതിൻ്റെ ഉള്ളിൽ കൂടി ഹോട്ട് വാട്ടർ ഇതിൻ്റെ ഉള്ളിൽ കൂടി സർക്കുലേറ്റ് ചെയ്യും. അങ്ങനെ ചെയ്ത് എപ്പോഴും ഈ ലൈനറിൻ്റെയും പിസ്റ്റൻ്റെ ഏരിയയുടെയൊക്കെ ടെമ്പറേച്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. അതിന് നമ്മൾ ജാക്കറ്റ് വാട്ടർ എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പിസ്റ്റൻ്റെ ടോപ്പായിട്ടുള്ള വ്യൂ, പിസ്റ്റൻ ക്രൗൺ എന്ന് പറയും. ഈ ഒരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അവിടെ കുറേ ലൈനറിൽ കുറേ ഹോൾസ് ഉണ്ട്. ആ ഒരു ഹോൾസിന് നമ്മൾ സ്കാവെഞ്ച് പോർട്ട്സ് എന്നാണ് പറയുന്നത്. ആ സ്കാവെഞ്ച് പോർട്ട് വഴിയാണ് എയർ ഉള്ളിലേക്ക് കയറുന്നത്. അതിനുശേഷം പിസ്റ്റൺ മേളിലേക്ക് പോകുമ്പോൾ ആ എയറും അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ മേളിലേക്ക് പോകും. അതിനുശേഷം ഫ്യൂൽ അവിടെ ഇഞ്ചെക്ട് ചെയ്യുന്നു. അപ്പോഴാണ് ഫയറിങ് നടക്കുന്നത്. ഫയറിങ് നടന്ന ശേഷം ഈ പിസ്റ്റൺ താഴത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ ഈ സൈക്കിൾ പിന്നെയും ഇത് റൊട്ടേറ്റ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ഇനി ഇത് ക്ലീൻ ചെയ്യുന്നത് വളരെ ദുഷ്കരമായൊരു പരിപാടിയാണ്. ഇത് ക്ലീൻ ചെയ്യുന്നത് മോട്ടർമാനൊക്കെയാണ്. ഒരുപാട് ഡീസലൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇത് ക്ലീൻ ചെയ്യണം. ഇത് ക്ലീൻ ചെയ്യുന്നത് വളരെ കഷ്ടപ്പാടുള്ളൊരു പണിയാണ്. കാരണം ഇത്രയും ടെമ്പറേച്ചറിൽ ഇതിൻ്റെ ഉള്ളിൽ കയറി ഇത്രയും യൂണിറ്റ് ഇത് ക്ലീൻ ചെയ്ത് ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ബുദ്ധിമുട്ടായിട്ടുള്ള പണിയാണ്. നല്ല സാധാ കരി പോലെയല്ല, നല്ല ഹാർഡായിട്ട് ആണ് ഇത് ഇരിക്കുന്നത്. കാരണം നമ്മുടെ ഫ്യൂൽ ഓയിൽ ബ്ലാക്ക് കളറിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാർട്ടിക്കിൾസും സിലിണ്ടർ ഓയിലും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ആയിട്ടുള്ള ഒരു വ്യൂ. ഇപ്പോൾ നമ്മൾ ലൈനറിൻ്റെയൊക്കെ ഒരു വ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടാവും. സ്കാവെഞ്ച് മാനിഫോൾഡിൻ്റെ വ്യൂ ഒക്കെ നിങ്ങൾ മാക്സിമം കണ്ടു. ഇത് 10 യൂണിറ്റുള്ള എഞ്ചിനാണ്. അപ്പോൾ ഇതുപോലെ 10 പിസ്റ്റണും 10 ലൈനറും ഉണ്ടാവും. അപ്പോൾ ഇത് മൊത്തം ക്ലീൻ ആക്കി എടുക്കുക ഒരു ദിവസത്തിൽ കൂടുതൽ നമുക്ക് വേണ്ടി വരും ചില സമയത്തൊക്കെ ഇത് ക്ലീൻ ചെയ്യാൻ. സാധാരണ മോട്ടർമാൻമാർ അവരുടെ ഷിഫ്റ്റ് അനുസരിച്ച് ഇപ്പം 3 മോട്ടർമാൻ ആണെങ്കിൽ ഒരാൾ 3 യൂണിറ്റ് വെച്ച് ചെയ്യേണ്ടി വരും. എന്നാലാണ് 9 യൂണിറ്റ് ആവുകയുള്ളൂ. അല്ലെങ്കിൽ 10 യൂണിറ്റൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതനുസരിച്ച് അവരാണത് ക്ലീൻ ചെയ്യുന്നത്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ ശേഷം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്കാവെഞ്ച് ഇൻസ്പെക്ഷന് പോകും. സാധാരണ സെക്കൻഡ് എഞ്ചിനീയറാണ് സ്കാവെഞ്ച് ഇൻസ്പെക്ഷന് പോകുന്നത്. സെക്കൻഡ് എഞ്ചിനീയറിൻ്റെ കൂടെ ടേണിംഗ് ഗിയർ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി എഞ്ചിൻ കാഡറ്റിനെയാണ് സാധാരണ കൊണ്ടുപോകാറ്. അല്ലെങ്കിൽ ആരാണോ ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ജോലി കുറവുള്ളത്, ഇപ്പോൾ ഫോർത്ത് എഞ്ചിനീയറിന് വേറെ പണിയൊന്നുമില്ല സമയത്തെങ്കിൽ ഫോർത്ത് എഞ്ചിനീയറിനെ കൊണ്ടുപോകും. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അവരുടെ കൂടെ പോയി ഇതൊക്കെ കാണാം. അപ്പോൾ ഇപ്പോൾ സെക്കൻഡ് എഞ്ചിനീയർ അതിൻ്റെ ഉള്ളിൽ പിസ്റ്റൺ റിങ്ങിൻ്റെ ഇൻസ്പെക്ഷനൊക്കെ നടത്തുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ഫീലർ ഗേജ് എന്ന് പറഞ്ഞൊരു ഗേജ് ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ പിസ്റ്റൺ റിങ്ങിൻ്റെ അവിടുത്തെ ക്ലിയറൻസ് ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ ഈ പിസ്റ്റൺ റിങ് എന്തെങ്കിലും ഡാമേജ് ആയിട്ടുണ്ടോ, പൊട്ടിപ്പോയിട്ടുണ്ടോ. സാധാരണ പിസ്റ്റൺ റിങ് ഒരുപാട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. നമ്മുടെ ലൈനറിനൊക്കെ ഒരുപാട് പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പിസ്റ്റൺ റിങ് പൊട്ടിപ്പോവും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്കാവെഞ്ച് സ്പേസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ക്രൂ ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കണം. കാരണം നമ്മൾ ഇതൊക്കെ ക്ലീൻ ചെയ്യണം. ഈ കാര്യങ്ങളൊന്നും പലർക്കും അറിയില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ഇത്രയും കഷ്ടപ്പാടുള്ള ജോലികളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി സ്കാവെഞ്ച് സ്പേസിൽ നിന്നും വെളിയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ സ്കാവെഞ്ച് സ്പേസിൽ നിന്നും വെളിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇനി നമുക്ക് വേറൊരു വഴി കൂടിയിട്ടോ മെയിൻ എഞ്ചിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാം. അതും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് മെയിൻ എഞ്ചിൻ്റെ ഏറ്റവും ബോട്ടം പ്ലാറ്റ്ഫോം, ഏറ്റവും താഴെയുള്ള പ്ലാറ്റ്ഫോം. ഇവിടെ കുറേ ഡോർസ് നിങ്ങൾ കണ്ടില്ലേ. ഈ ഡോറൊക്കെ ഇപ്പോൾ നമ്മൾ പോർട്ടിൽ ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് ക്രാങ്കേസ് ഡോർ എന്നാണ് പറയുന്നത്. വളരെ വലിയ ഒരു ഡോറാണ്. എല്ലാ യൂണിറ്റിനും ഇങ്ങനത്തെ ക്രാങ്കേസ് ഡോർ ഉണ്ടാവും.
അപ്പോൾ ആ ഡോറെല്ലാം ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ നന്നായിട്ട് വെന്റിലേറ്റ് ചെയ്യണം. ചുമ്മാ ചാടിക്കയറി തുറന്ന് നമുക്ക് കയറി പോകാൻ സാധിക്കില്ല. കാരണം നന്നായിട്ട് വെന്റിലേറ്റ് ചെയ്യണം. കാരണം ഇതൊക്കെ ഒരു എൻക്ലോസ്ഡ് സ്പേസ് ആണ്. നമ്മൾ എപ്പോഴും തുറന്ന് വെക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും ഓക്സിജൻ്റെ എമൗണ്ട് നന്നായിട്ടുള്ള ഒരു ഏരിയ അല്ല. അപ്പോൾ അതൊക്കെ നമ്മൾ തുറന്ന് വെച്ചിരിക്കുകയാണ്, ഓൾറെഡി തുറന്ന് വെച്ചു. അപ്പോൾ ഇതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ സെക്കൻഡ് എഞ്ചിനീയർ പോയിട്ട് ക്രാങ്ക് കേസ് ഡിഫ്ലക്ഷൻ എന്ന് പറയുന്ന ഒരു ജോലിയൊക്കെ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു വ്യൂ. നിങ്ങളെ ഞാൻ ഇനി പിസ്റ്റൺ റോഡും കണക്റ്റിംഗ് റോഡൊക്കെ കാണിച്ചു തരാം. ക്രാങ്ക് ഷാഫ്റ്റ്, പിസ്റ്റൺ റോഡ്, കണക്റ്റിംഗ് റോഡ്, ക്രോസ് ഹെഡൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചായിരുന്നു. ക്രോസ് ഹെഡൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് അത്ര നന്നായിട്ട് കാണാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ഭാഗമാണ്, ഈ ഒരു വൈറ്റ് കളറിൽ നിങ്ങൾ കണ്ടില്ല, ഇതാണ് ക്രോസ് ഹെഡ്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ പിസ്റ്റൺ റോഡ്, ഈ ഒരു റോഡാണ് പിസ്റ്റൺ റോഡ്. പിസ്റ്റൺ റോഡും നിങ്ങളവിടെ കാണുന്നത് സ്റ്റഫിംഗ് ബോക്സിൻ്റെ ഒരു ഏരിയ ആണ്. അവിടെയാണ് സ്റ്റഫിംഗ് ബോക്സ് ഉണ്ടാവുക. ഇത് നമ്മളുടെ പിസ്റ്റൻ്റെ വീഡിയോയിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് ഇതൊക്കെ കാണിച്ചു തന്നാണ്, എഞ്ചിൻ പാർട്സ് എന്ന് പറഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അതിനുശേഷം ഇത് പിസ്റ്റൺ റോഡാണ്. ഈ പിസ്റ്റൺ റോഡും കണക്റ്റിംഗ് റോഡും കൂടി ബന്ധിപ്പിക്കുന്നത് നമ്മളുടെ ഈ ഒരു ക്രോസ് ഹെഡ് വെച്ചിട്ടാണ്. നമ്മൾ ക്രോസ് ഹെഡ് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു ഏരിയയാണ് ക്രോസ് ഹെഡ്. അപ്പോൾ അതിന് വേണ്ട ലൂബ്രിക്കേഷൻ പൈപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റെപ്സൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഈ സ്റ്റെപ്പ് വഴിയൊക്കെയാണ് നമ്മൾ മെയിൻ എഞ്ചിൻ ഡീക്കാർ സമയത്ത് തേർഡ് എഞ്ചിനീയറും ഞാനുമാണ് സാധാരണ പോവാറ്. നമ്മൾ ഇതിൻ്റെ മേലെ കയറിയിട്ട് ഇവിടെ പിസ്റ്റൻ്റെ നട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിസ്റ്റൻ്റെ നട്ട് ഇതാണ്. ഈ രണ്ട് ഹൈഡ്രോളിക് നട്ടാണ്. നമുക്ക് ചുമ്മാ സ്പാനർ വെച്ച് ഊരുന്ന നട്ടല്ല, ഹൈഡ്രോളിക് നട്ടാണ്. അപ്പോൾ ആ ഹൈഡ്രോളിക് നട്ട് ഊരുന്നു. അപ്പോൾ ഇത് ക്രോസുകളിൽ നിന്നും നമുക്ക് ഊരിയെടുക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ഈ പിസ്റ്റൺ റോഡും കൂടി ഒരുമിച്ച് പൊക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനും ഓരോ ഇൻസ്പെക്ഷനൊക്കെ നമ്മളിപ്പോൾ മെയിൻ എഞ്ചിൻ സ്റ്റോപ്പാണ്. ആ സമയത്ത് നമുക്ക് ഈ ഓരോ യൂണിറ്റിൻ്റെയും ഈ കണക്റ്റിംഗ് റോഡൊക്കെ താഴത്തേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ പിസ്റ്റണൊക്കെ താഴത്തേക്ക് കൊണ്ടുപോകണം. അതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു എക്യുപ്മെൻ്റാണ് ഈ ടേണിംഗ് ഗിയർ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഒരു ടേണിംഗ് ഗിയർ ഇപ്പോൾ എൻഗേജ് ആയിട്ട് ഫ്ലൈ വീലിലിരിക്കുകയാണ്. അപ്പോൾ ആ ടേണിംഗ് ഗിയർ മോട്ടർ നമ്മൾ റിമോട്ടിൽ പ്രസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റിമോട്ട് വെച്ചിട്ട് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യും. അപ്പോൾ ടേണിംഗ് ഗിയർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് മെയിൻ എഞ്ചിൻ്റെ ഫ്ലൈ വീലിൽ അറ്റാച്ചാണ്. എല്ലാ പോട്ടെത്തുമ്പോൾ നമ്മൾ ഈ ടേണിംഗ് ഗിയർ ഒരു സ്റ്റോപ്പർ പോലെ നമ്മൾ ഫ്ലൈ വീലിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് പോട്ടിൽ നിന്ന് നമ്മൾ പോകാൻ നേരത്ത് നമ്മളത് പുറകിലേക്ക് എടുത്ത് വയ്ക്കും. അതിനുശേഷം എടുത്ത് വയ്ക്കും മീൻസ് അതിങ്ങനെ കറക്കി കഴിഞ്ഞാൽ മതി. കറക്കി കഴിഞ്ഞാൽ അത് ബാക്കിലേക്ക് വരും. അപ്പോൾ അങ്ങനെ എൻഗേജ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ മെയിൻ എഞ്ചിൻ സ്റ്റാർട്ടാവില്ല. അതിന് വേണ്ട സേഫ്റ്റി കാര്യങ്ങളൊക്കെ മെയിൻ എഞ്ചിനിൽ ഉണ്ട്. ഇപ്പോൾ നമ്മളവിടെ ടേണിംഗ് ഗിയറിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ പിസ്റ്റനൊക്കെ മേളിലേക്കൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടേണിംഗ് ഗിയറിൽ വെച്ചിട്ട് നമ്മൾ ഇത്രയും വലിയ എഞ്ചിന് പതുക്കെ റൊട്ടേറ്റ് ചെയ്യാനേ നമുക്ക് സാധിക്കുള്ളൂ. അല്ലാണ്ട് സ്പീഡിലൊന്നും നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇത്രയും ഒരു മോട്ടർ വെച്ചിട്ട് നമ്മൾ മെയിൻ എഞ്ചിനെ പതുക്കെ ടേൺ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് പതുക്കെ ഇങ്ങനെ ടേൺ ചെയ്യിപ്പിച്ച് നമുക്ക് വേണ്ട പൊസിഷനിലെത്തുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ആ പിസ്റ്റണൊക്കെ ആ ഒരു ഏരിയയിൽ കിട്ടും. ഇവിടെ ഒരുപാട് ക്ലിയറൻസ്, ക്രോസ് ഹെഡ് ബിയറിങ്ങിൻ്റെ ക്ലിയറൻസ് ചെക്ക് ചെയ്യണം, മെയിൻ ബിയറിങ്ങിൻ്റെ ക്ലിയറൻസ് ചെക്ക് ചെയ്യണം. അങ്ങനെ ഒരുപാട് ജോലികൾ സെക്കൻഡ് എഞ്ചിനീയറിനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ചെറിയ പൈപ്പ് ലൈനും ഒരുപാട് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യുക. അതുപോലെ സമ്പിൻ്റെ ഉള്ളിൽ ചെക്കിംഗ് ഒക്കെ ചെയ്യുക. എന്തെങ്കിലും ഓയിലിൻ്റെ കൂടെ എന്തെങ്കിലും മെറ്റൽ പാർട്ടിക്കിൾസ് ഉണ്ടോ, അതുപോലെ ഈ ഓയിലിൻ്റെ കണ്ടീഷൻ നല്ലതാണോ, ഒരുപാട് സ്ലഡ്ജ് ഉണ്ടോ, എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടോ ഓയിലിൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. ഇതൊക്കെയാണ് ഈ ഒരു ക്രാങ്ക് കേസ് ഇൻസ്പെക്ഷൻ്റെ ഉദ്ദേശം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ട ക്രോസ് ഹെഡിന് വേറെ ഒരു യൂസ് കൂടിയുണ്ട്. ഈ ക്രോസ് ഹെഡ് വെച്ചിട്ടാണ് നമ്മളുടെ പിസ്റ്റൺ റോഡും അതുപോലെ തന്നെ കണക്റ്റിംഗ് റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്രോസ് ഹെഡ് ആണ് ഈ ഒരു ലീനിയർ മോഷനെ, പിസ്റ്റൺ മേലേക്കും താഴത്തേക്കുമാണ് പോകുന്നത്. നമുക്ക് വേണ്ടത് റൊട്ടേറ്ററി മോഷനാണ്. അപ്പോൾ അതിനെ ഒരു കൺവേർഷൻ നടക്കുന്നതും ഈ ഒരു ക്രോസ് ഹെഡിൻ്റെ അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം നമ്മളുടെ ടേണിംഗ് ഗിയർ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മളുടെ പിസ്റ്റൺ റോഡ് പതുക്കെ താഴത്തേക്ക് വരും. നമ്മുടെ കണക്റ്റിംഗ് റോഡിൻ്റെ ഭാഗമൊക്കെ പതുക്കെ താഴത്തേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ സ്ലോ ആയിട്ടാണ് നമുക്ക് ഈ ടേണിംഗ് ഗിയർ വെച്ചിട്ട് മൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത്രയും വലിയൊരു എഞ്ചിന് നമ്മൾ ഒരു മോട്ടർ വെച്ചിട്ട് ഫ്ലൈ വീല് റൊട്ടേറ്റ് ചെയ്ത് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ടേണിംഗ് ഗിയർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ടേണിംഗ് ഗിയറിൻ്റെ കറണ്ടൊക്കെ ഒന്ന് എത്ര ആംബിയർ എടുക്കുന്നുണ്ട് മോട്ടർ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും. എൻജിൻ ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ആവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ ടേണിംഗ് ഗിയർ കേട്ടോ. ഇതിങ്ങനെ എൻഗേജ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗിയർ കണ്ടോ, ആ ഒരു പച്ച കളറിലുള്ള ഗിയറാണ് ഇപ്പോൾ എൻഗേജ് ചെയ്തിരിക്കുന്നത്. അവിടെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഇത് കണ്ടോ, ആ ഒരു സാധനത്തിൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുമ്പിലേക്കും ബാക്കിലേക്കും പോകും. ബാക്കിലേക്ക് വന്നാലാണ് ഇത് ഡിസെൻഗേജ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിതൊക്കെ എൻഗേജ് ചെയ്യുന്നതൊക്കെ. അത് എൻഗേജ് ചെയ്യാൻ വേണ്ട ഒരു
എന്താണ് റിമോട്ടാണ്. നമ്മൾ ഇതിനു മുമ്പും കണ്ടു. ഈ റിമോട്ട് വെച്ചിട്ട് നമുക്ക് അത് മുമ്പിലേക്കും കറക്കാം ബാക്കിലേക്കും കറക്കാം. 2 ഡയറക്ഷനിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. അതിൽ 2 സ്പീഡൊക്കെ ഉണ്ട്, ലോ സ്പീഡ്, മീഡിയം സ്പീഡ് എന്നൊക്കെ പറഞ്ഞ് പല സ്പീഡിൽ നമുക്ക് ഈ ഒരു മോട്ടർ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് മൊത്തം ടേണിംഗ് ഗിയറിൻ്റെ ഒരു ലുക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.